ഹലോ, ഗുഡ് ആഫ്റ്റർനൂൺ. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. കുറച്ച് ദിവസമായിട്ട് എല്ലാവരും ചോദിക്കുന്നുണ്ട് ഒരു ഏകൻ റിവ്യൂ പുളി സാധനം ബീപ്പ് ഉള്ള സംഭവം. അതിതാണെന്ന് തോന്നുന്നു. ഞാൻ തപ്പി നോക്കിയപ്പം ഇതാണ് കിടക്കുന്നത്. മല്ലു വൈറലിൻ്റെ I don't know his name. ഇതാണെന്ന് വിശ്വസിക്കുന്നു. ഇൻ കേസ് ഈ വീഡിയോ അല്ല നിങ്ങൾ ഉദ്ദേശിച്ചത്, ഞാൻ ചെയ്യാൻ പറഞ്ഞത് എങ്കിൽ സെൻഡ് മീ ദ ലിങ്ക്, ഐ വിൽ ഡു ഇറ്റ്. എന്നാലും ഇത് കാണാൻ പോവാണ്. ഇറ്റ്സ് ഐസ് ഏകൻ റിവ്യൂ മലയാളം കൊല്ലാം പൊളി സാധനം MI ... സോ നോക്കാവേ. കുറേ വ്യൂസ് ഉണ്ട്. എന്താണ് ഇത്ര കാര്യമായിട്ടിരിക്കുന്നതെന്ന് നോക്കട്ടെ. ഞാൻ എൻ്റെ മുത്തുകൾക്ക് എല്ലാം പരിചയപ്പെടുത്താൻ പോകുന്നത് ഞാൻ പുതിയ എയർ ഗൺ മേടിച്ചു. ഇങ്ങനെ വെള്ളം അടിച്ചിട്ടുണ്ടോ? അതോ ഇങ്ങനെയാണോ നോർമലി കാര്യം പറയുന്നത്? PSP 120 ബ്രൂട്ടൽ 180 ms. കൊള്ളാം, പോളി സാധനമായി. 50 മീറ്റർ വരെ പോകും കേട്ടോ. ഒരു കളിക്കാൻ താല്പര്യമുള്ളവർ എന്നെ വിളിക്കണേ. ഡിസ്കൗണ്ട് പ്രൈസിൽ മേടിച്ചു തരാം. ഡൽഹിയിലൊക്കെ വിലക്കുണ്ട്, പക്ഷേ ഡൽഹിയിൽ വെറും ലോക്കൽ സാധനമായിരിക്കും. ഇവിടെ ഇമ്പോർട്ട് ചെയ്ത് വരുന്നതൊക്കെ ഭയങ്കര വില. കേരളത്തിൽ കിട്ടുന്നതൊക്കെ വെറും 6,000 രൂപ ആ റേഞ്ചിലൊക്കെ ഉള്ളൂ. പക്ഷേ ഇത് ഞാൻ ഇമ്പോർട്ട് ചെയ്ത സാധനം തന്നെ 6,900 അതിനെ മേടിച്ചോളൂ കേട്ടോ. 6,900 രൂപ ഉള്ളൂ. ഉള്ളിലെ സാധനം ഫുള്ള് മെറ്റാലിക്ക്. ഒരു കിലോ വെയിറ്റ് ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്. ബ്രൂട്ട് 160 mm. സൈലൻസർ ഉള്ളൂ. സൈലൻസറിന് എനിക്ക് 750 രൂപ ആയിട്ടുള്ളൂ കേട്ടോ. സൈലൻസറിന് നീ ഭയങ്കര സൗണ്ട്, ഒരുമാതിരി സൗണ്ട് കേൾക്കും പറഞ്ഞു. അപ്പം സൈലൻസർ ഉൾപ്പെടെ മേടിച്ച്. കൊള്ളാം, അടിപൊളി. നിൽക്കാ ആരെങ്കിലും കൊല്ലാനുണ്ടെങ്കിൽ വിളിക്കണമെങ്കിൽ കൊള്ളാം, നല്ല സാധനം. ഇതിൻ്റെ എയർ ഗണ്ണ് വെച്ചിട്ട് ആൾക്കാരെ കൊല്ലാൻ പറ്റും. ഞാൻ മണ്ടിയായതാണോ? I don't understand why there is so much fuss about this video. ബോക്സ് do not aim humans and birds and animals. അയ്യാൻ ചെയ്ത മയില് ശിക്ഷയാണ്. അത്തോവും മുമ്പിൽ തെറ്റിട്ടാണ് കത്ത വെച്ചോ നമ്മളെ കൊണ്ട് ജയിലിൽ വെക്കും. കൊള്ളാം, കിടിലൻ സാധനം. ഞാൻ കാലത്ത് 2-3 പക്ഷിയൊക്കെ വെടി വെച്ചു. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു റോഡ് വീലുണ്ട്, അതിനെയും മേടിച്ചു. പെല്ലറ്റ് നിങ്ങൾ കാണിച്ചില്ലേ? പെല്ലറ്റ് ഉടമ ഇയാളിത് മാത്രമേ പറയത്തുള്ളൂ. ഇതാ ഇതിന്റെ പെല്ലറ്റ് എന്ന് പറയാൻ സ്റ്റീൽ സാധനം തോന്നുന്നു. കണ്ട സ്റ്റീൽ ഇത് കൊള്ളാം കേട്ടോ, സാധനം അടിപൊളി കേട്ടോ. ആ പെല്ലറ്റ് ഫില്ല് ചെയ്ത് ഇത് 50 മീറ്റർ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എവിടെ നിന്നായാലും അതിന് ഷൂട്ട് ചെയ്യാം. പൊട്ടിച്ച ഓടി എന്റെ കർത്താവേ, എന്റെ ദൈവമേ, ഇങ്ങനത് കാര്യമായിട്ട് ചെയ്തതാണോ അതോ വെള്ളമടിച്ച് ബോധമില്ലാതെ ചെയ്തതാണോ? എന്തും വേണ്ടി അറിയാം. സോ ഐ ഗെസ് ഇവിടുന്നാണ് പുളിസാനം മൈര എന്നുള്ള ഡയലോഗ് വന്നത്. പുളിസാനം മൈര, സ്റ്റീലും മൈര, ഇതൊക്കെ ഇവിടുന്നാണ് വന്നതെന്ന് വിചാരിക്കുന്നു. ലെറ്റ് മീ സീ ദ കമൻറ്റ്സ്. സങ്കടം സഹിക്കാൻ കഴിയാതെ വരുമ്പോൾ ഈ വീഡിയോ കാണും, അപ്പം ഒരു ആശ്വാസം കിട്ടും. ആദ്യം ബോറിങ് കേട്ടോ, അവസാനം വന്ന് പകുതി കഴിഞ്ഞിട്ടാണ് ഇതാവുന്നത്. എന്നും ഒരു വട്ടമെങ്കിലും കണ്ടില്ലെങ്കിൽ ഉറക്കം വരില്ല. അത്രക്കില്ല.
താങ്കളെ ഞാൻ ബിഗ് ബോസിലേക്ക് ക്ഷണിക്കുന്നു. അത് നന്നായി പോവും, അടിപൊളിയായിരിക്കും. കൊറോണ കാലത്തും കേരളവും മലയാളികളും ഒന്നടങ്കം പറയുന്നു കൊള്ളാം പൊളിസാനമ്മ. എനിവേസ്, ഇതായിരുന്നല്ലേ സാധനം. ഇതാണെന്ന് വിചാരിക്കുന്നു നിങ്ങൾ ഞാൻ കാണാൻ പറഞ്ഞത്. ഇതല്ലെങ്കിൽ സെൻഡ് മീ ദ ലിങ്ക് ഫോർ ദാറ്റ് വൺ. കുറച്ച് ചിരിക്കാനുണ്ടായിരുന്നു. ബേസിക്കലി ഇത് ആ തെറിയും അവസാനത്തെ ഡിസ്പ്ലേ പോയപ്പോഴുള്ള വെപ്രാളവും. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ you know what to do. Take care. Love you all.